പത്മരാജന്റെ ഏറ്റവും മനോഹരമായ സിനിമകളിൽ ഒന്നാണ് ഒരിടത്തൊരു ഫയൽ വാൻ. കോലാലംപൂരിൽ നടന്ന 27th ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല ചിത്രത്തിനും ഏറ്റവും നല്ല തിരക്കഥയ്ക്കുമുള്ള പുരസ്കാരം ഒരിടത്തൊരു ഫയൽ വാൻ നേടി. ഫ്രാൻസ് അടക്കം ഒരുപാട് മേളകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒരു പാതിരാത്രിക്ക് പുഴ നീന്തി കടന്ന ഒരു ഫയൽ വാൻ നാട്ടിൽ എത്തിച്ചേരുന്നിടത്താണ് സിനിമ തുടങ്ങുന്നത്. പൊതുകാര്യവും സൂത്രപ്പണികളും കൂട്ടിയിണക്കി കഴിഞ്ഞുകൂടുന്ന മേസ്തിരി അങ്ങേരുടെ കാര്യക്കാരനായി ഫയൽ വാനെ സ്വയം നിയമിക്കുന്നു. തവളപ്പിടുത്തുകാരൻ നാടൻ കണ്ണിന്റെ വീട്ടിലാണ് പിന്നീട് ഫയൽ വാന്റെ താമസം. തൊട്ടടുത്ത വീട്ടിലാണ് സുന്ദരിയായ ചക്കര. കണ്ണനും തവളക്കാല കൊണ്ടുപോകാൻ ഓട്ടോയിൽ വരുന്ന ജോബിനുമൊക്കെ ചക്കരയുടെ മേൽ കണ്ണുണ്ട്. ഇതിനിടെ മേസ്തിരി ഫയൽ വാനെ വച്ച് അതിഗംഭീര ഗുസ്തി മത്സരം നടത്തി. ടിക്കറ്റ് വിറ്റ് നല്ല വരുമാനവും കിട്ടി. കാശിന്റെ കണക്ക് പറഞ്ഞ് ചക്കരയുടെ അമ്മയെ മോഹിപ്പിച്ച മേസ്തിരി ഫയൽ വാനും ചക്കരയുമായുള്ള വിവാഹം നടത്തുന്നു. പിന്നെ ഗുസ്തിക്കാരെന്നും വരാനത് കൊണ്ട് കയ്യിലെ കാശ് തീർന്ന ഫയൽ വാൻ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു. പിന്നെ ഒരു വിവരവുമില്ല. അങ്ങനെ കഥ തുടരുന്നു. കേന്ദ്ര കഥാപാത്രമായ ഫയൽ വാനെ അവതരിപ്പിച്ചത് ഗുസ്തിക്കാരൻ കൂടിയായ റഷീദാണ്. സൂത്രശാലിയായ മേസ്തിരിയെ അവതരിപ്പിച്ച നെടുമുടി വേണുവാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയനായ അഭിനേതാവ്. അശോകൻ, കന്നഡ നടി ജയന്തി, പ്രേം പ്രകാശ്, കൃഷ്ണൻകുട്ടി നായർ എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നിർമ്മാതാവ് സുരേഷ്. പശ്ചാത്തല സംഗീതം ജോൺസൺ. പത്മരാജൻ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമാണിത്. മധു കൈനകരി സിനിമയിൽ എഡിറ്ററായി അരങ്ങേറുന്നത് ഫയൽ വാനിലൂടെയാണ്. ചിത്രത്തിലെ ഫയൽ വാന് പേരില്ലായിരുന്നു. മനുഷ്യബന്ധങ്ങളുടെയും വികാരങ്ങളുടെയും മനോഹരമായ ക്രാഫ്റ്റ്.